ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ഷാനൂസ് കിച്ചൺ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ചോറും കറിയും മാത്രം ആക്കിയ ഒരു ദിവസം നമ്മളെ വീട്ടിൽ പെട്ടെന്ന് ഒരു ഗസ്റ്റ് വന്നാൽ ഉണ്ടാക്കാനൊക്കെ പറ്റിയൊരു തോരനാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു വലിയ ഉള്ളി ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങയും പിന്നെ ഒരു 3 പച്ചമുളകും 2 കറിവേപ്പിലും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുവും. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഓയിലും ഉപ്പും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ആഡ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന ടൈമിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കടുവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുവൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കറിവേപ്പിലയും പിന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരണം. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രം ആഡ് ചെയ്താൽ മതി, ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട്. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഇത് 2-3 പ്രാവശ്യം ഒന്ന് നമ്മൾ അടച്ചും തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ സമയം ഇങ്ങനെ വെച്ചാൽ നമ്മൾ അടിക്ക് പിടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ 2-3 പ്രാവശ്യം ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഇതിലേക്ക് നേരത്തെ ചിരണ്ടി വെച്ച തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഞാൻ ഇതാ നമ്മുടെ തേങ്ങ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് ഉള്ളിത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെയും കൊണ്ടത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ആ ബെല്ലിലേക്ക് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ ഞാൻ അടുത്ത എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.